നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് കൂടത്തായിലുള്ള ഡ്രീംവേ അഗ്രോ ഫാമിലാണ്. ഒരുവിധം എല്ലാ ചെടികളും ഇവിടെ ലഭ്യമാണ്. ഫാമിംഗ് വിശേഷങ്ങളുമായി ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് ഇല്യാസ് അഹമ്മദ് വടകരയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടെ ഓണാക്കി വെക്കുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നല്ല ഇൻഫർമേഷൻ അദ്ദേഹം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. നമസ്കാരം, എൻ്റെ പേര് ഇല്യാസ്. വീട് വടകരയാണ്. ഞങ്ങളിപ്പോൾ നഴ്സറി ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂടത്തായി താമരശ്ശേരി മുക്കം റോട്ടിലാണ്. തുടങ്ങിയിട്ട് 2 മാസമായി. പ്രധാനമായിട്ടും ഞങ്ങൾ ഫ്രൂട്ട് പ്ലാന്റുകളാണ് കൂടുതൽ ചെയ്യുന്നത്. പിന്നെ ഓർണമെൻ്റൽ പ്ലാന്റ്സും ഇൻഡോർ പ്ലാന്റ്സുകളെല്ലാം ചെയ്യുന്നുണ്ട്. അതേപോലെ ചെറുതായി പെറ്റ്സും ഉണ്ട്. അതുകൂടാതെ ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇൻഡോർ പ്ലാന്റുകളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുക, അതേപോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റുകളെല്ലാം പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കൃഷി സംബന്ധമായിട്ടുള്ള സംശയങ്ങൾക്ക് അതിനുള്ള സംശയ നിവാരണം ചെയ്യും. ഇത് നമ്മൾ വാങ്ങിക്കുന്ന ചെടി അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു കർഷകനെ അത് ഏത് രീതിയിൽ അതിനെ പരിപാലിക്കണമെന്നും അതിന് ഓരോ സമയത്തും ഓരോ മാസത്തിലും അതിന് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്നതിനെ കുറിച്ചിട്ടും ഉള്ള എല്ലാ ഇൻഫർമേഷനും ഞങ്ങൾ വാട്സപ്പ് വഴി കൊടുക്കുന്നുണ്ട്. അത് നേരിട്ട് ആണെങ്കിൽ വലിയ പ്ലാന്റേഷനിലാണെങ്കിൽ ഞങ്ങൾ നേരിട്ട് പോയിട്ട് തന്നെ അതിനുള്ള സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. ഡ്രീംവേ അഗ്രോഫാം എന്ന പറഞ്ഞിട്ടുള്ള ഒരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അതിന് ഞങ്ങളെ കസ്റ്റമേഴ്സിനെ ഉൾപ്പെടുത്തിയിട്ട് കസ്റ്റമേഴ്സിൻ്റെ സംശയങ്ങൾക്ക് വാട്സപ്പിൽ കൂടിയും ഫോട്ടോ ഇട്ട് കഴിഞ്ഞാലും അല്ലെങ്കിൽ സംശയം ചോദിച്ചു കഴിഞ്ഞാലും അതിനുള്ള മറുപടികൾ ആ ഗ്രൂപ്പ് കൂടി കൊടുക്കുന്നുണ്ട്. മാസത്തിലൊരു തവണ ഈ കൃഷി സംബന്ധമായ സംശയങ്ങൾക്ക് ഒരു ഓഫ്ലൈൻ ക്ലാസ്സും സംഘടിപ്പിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാനും, അതേപോലെ നേരിട്ടുള്ള ക്ലാസ് ആണെങ്കിൽ ആ നേരിട്ടുള്ള ക്ലാസ്സിനും ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ദിവസങ്ങൾ അറിയിച്ച് ചെയ്യുന്നതാണ്. പ്രധാനം നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മൾ ഒരു നഴ്സറിയിൽ വെച്ച് എന്ത് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോയി കഴിഞ്ഞാലും അതിന് നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് കിട്ടണം. അപ്പോൾ ഈ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെ അതിനെ പരിപാലിക്കുന്നു എന്നുള്ളതിലാണ്. ഇപ്പോൾ ഒരു 3 വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞാൽ ഒരു പ്ലാവ് കൊണ്ടു കഴിഞ്ഞാൽ അതിനെ ഏത് രീതിയിൽ നട്ട് പരിപാലിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അപ്പോൾ ആ അറിവില്ലായ്മ കൊണ്ടാണ് കൂടുതൽ കർഷകർ നമ്മൾ വാങ്ങിയ സാധനങ്ങൾ 3 വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞത് 10 വർഷമായിട്ടും കായ്ക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു പരാതി പറയുന്നത് കൂടുതൽ ആ ഒരു. പിന്നെ ഒന്ന് പ്യൂരിറ്റി, നമ്മൾ വാങ്ങിക്കുന്ന സാധനങ്ങൾ അതിൻ്റെ പ്യൂരിറ്റി എത്രത്തോളം കറക്റ്റാണെന്നുള്ള അതും അന്വേഷിക്കണം. നമ്മളിവിടെ കൊടുക്കുന്ന തൈകൾ കൂടുതലും ഹോം ഗ്രോണിൻ്റെ തൈകളാണ്. അത് പ്യൂരിറ്റി 100% ഗ്യാരണ്ടിയാണത്. അതേപോലെ മറ്റു തൈകൾക്കും ഒറിജിൻ ശരിക്കും അന്വേഷിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ തൈകൾ എടുക്കുന്നു. പിന്നെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് പുതിയ ഐറ്റംസ് അന്വേഷിച്ച് വരുന്നവർക്ക് അത് ഞങ്ങൾ എവിടുന്ന് വെച്ചാലും കണ്ടെത്തി കൊടുക്കുന്നുണ്ട്. പോട്ട്സുകളാണ് പിന്നെ മെയിനായിട്ട് ഇവിടെ ഇതുള്ളത്. ഇൻഡോർ പോട്ടുകളും അതുപോലെ തന്നെ മറ്റ് ഗ്രോ ബാഗുകൾ, ഇതിനാവശ്യമായ പോട്ടിംഗ് മിക്സറുകൾ, അതൊക്കെ ഇവിടെ ലഭ്യമാണ്. വളത്തിൻ്റെ ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു വളം ഡിപ്പോ തുടങ്ങും. അതിനുശേഷം വളവും ഉണ്ടാവും. ഇപ്പം തൽക്കാലം ഞങ്ങളിപ്പം വളം ചെയ്യുന്നില്ല. പിന്നെ ചകിരിച്ചോറ് കമ്പോസ്റ്റിൽ ഞങ്ങൾ തന്നെ കമ്പോസ്റ്റ് ചെയ്ത് ഞങ്ങൾ ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ കസ്റ്റമേഴ്സിനും അത് കൊടുക്കുന്നുണ്ട്. ഓൺലൈനിൽ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇനി ശരിക്കും ഇപ്പോൾ ഞങ്ങൾ തുടങ്ങി 2 മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഓൺലൈൻ കൂടി ഉള്ളൊരു സെയില് നടത്താനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. ഇപ്പോൾ ശരിക്കും അത് സെറ്റായി കഴിഞ്ഞാൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്യും. കൂടുതൽ കസ്റ്റമേഴ്സ് അങ്ങനെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു സെറ്റപ്പ് റെഡിയായി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഉണ്ടാകും. ഇത് ബാൾസം നല്ലൊരു ഫ്ലവർ പ്ലാന്റ് ആയത്. ഇതിൻ്റെ പല കളറിലും വരുന്നുണ്ട്. 5-6 വെറൈറ്റി ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, ഇത് ബിഗോണിയൻ്റെ മിനിയേച്ചർ വെറൈറ്റി ആയത്. ഇതിൽ 8ഓളം ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ട്. ഇത് നമ്മളെ പഴയ ബിഗോണിയല്ല, ഒരു ഇലകൾ അധികം വലിപ്പം വെക്കാതെ നല്ല ബുഷായി വരും. അതിൻ്റെ 8ഓളം വെറൈറ്റീസ് ഉണ്ട് ഇതിൽ. അതിലാണ് ഇത് അതിൻ്റെ ചെറിയ തൈകളായതെല്ലാം.
അതേപോലെ ഇത് ഒരു മിനിയേച്ചർ വെറൈറ്റി ആന്തൂറിയ. ഇതും അതുപോലെ തന്നെ ഫുള്ളി ഇൻഡോറായി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഡ്രസീനിയ ഗ്രീന്. ഇത് സെമി ഇൻഡോറാണ്. ഡൈഫൺ എന്ന് പറയും. അഗ്ലോണിമേൻ്റെ വേറൊരു വെറൈറ്റി ആയത് ഡൈഫൺ എന്ന് പറയുന്നത്. റബ്ബർ പ്ലാന്റ്. ഇതും ഫുള്ള് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് സെക്കുലൻ്റിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. 6 വെറൈറ്റി ഉണ്ട്. ഇത് കലാഞ്ചി എന്ന് പറയും. ഇതിൻ്റെ പല കളറിലും വരുന്നുണ്ട്. ഈ ഫ്ലവർ ഇതിൻ്റെ പല കളറിലും വരുന്നത്. പിന്നെ കളർ ലീഫുകൾ ഇത്. പിന്നെ ഇത് ബിഗോണിയൻ്റെ നോർമൽ വെറൈറ്റിയാണിത്. പിന്നെ ഇതൊരു ഇൻഡോർ ഫുള്ളി ഇൻഡോർ വെക്കാൻ പറ്റുന്ന ഒരു ടേബിൾ ബാമ്പു എന്ന് പറയുന്ന വെറൈറ്റി. ഇത് 150. ഇത് ഫുൾ ഇൻഡോറാണ്. അതേപോലെ തന്നെ ഇത് മോൺസ്റ്ററിൻ്റെ പുതിയ വെറൈറ്റി ആയത്. ഇത് എക്സിക്കോള. ഇത് ബെർക്കിൻ എന്ന് പറയും. ബെർക്കിൻ ഫുൾ ഇൻഡോറായിട്ട് ഉപയോഗിക്കാം. ഒരു സെമി ഷെയ്ഡിലും വളർത്താം. ഇത് സ്ലോ ഗ്രോത്താണ്, പക്ഷേ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ചെടിയായത്. അതിൻ്റെ പല വലിപ്പത്തിലുള്ളത് തൈകളുമുണ്ട്. അതേപോലെ തന്നെ ഇത് ഒരു മണി പ്ലാന്റാണ്. ഒരു റയറായിട്ടുള്ളൊരു മണി പ്ലാന്റായത്. മണി പ്ലാന്റിൽ തന്നെ വരുന്ന വേറൊരു വെറൈറ്റി ആയത്. ഇത് ഫുള്ളി ഇൻഡോർ വെക്കാൻ പറ്റുന്നൊരു ബാമ്പു ആയത്. ലോട്ടസ് ബാമ്പു. ഇത് വെറിഗേറ്റഡ് അരേലിയ എന്ന് പറയും. അരേലിയൻ്റെ ഇത് വെറിഗേറ്റഡ്. ഇതൊരു ഫേണിൻ്റെ ഒരു വെറൈറ്റിയാണ്. ബുഷ് ഫേൺ എന്ന് പറയും. അതേപോലെ തന്നെ ഇതും വേറൊരു ഫേണാണ്. ഇതിന് ഫേണിൽ തന്നെ വേറൊരു പുതിയ വെറൈറ്റി ആയത്. ഇൻഡോർ പ്ലാന്റുകളും അതേപോലെ തന്നെ ഓർണമെൻ്റൽ പ്ലാന്റുകൾ, ഫ്ലവർ പ്ലാന്റുകളൊക്കെ ഉള്ളത്. ഇതെല്ലാം ഫുള്ളി ഇൻഡോറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ചെടികളാണ്. CC പ്ലാന്റ് എന്ന് പറയുന്നത്. അതുപോലെ ഇതെല്ലാം ഒരു സെമി ഇൻഡോറാണ്. ഇത് ഫിഡിൽ ലീഫ്. ഇതെല്ലാം ഫുള്ളി ഇൻഡോറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഫിഡിൽ ലീഫ്. അതുപോലെ തന്നെ ഇത് മോൺസ്റ്റർ. ഇതും ഇൻഡോറും ഔട്ട്ഡോറും രണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതെല്ലാം ഒരു സെമി ഇൻഡോറ്. അതൊരു ഷെയ്ഡിൽ വളരുന്നതാണ്. സ്പാറ്റിഫിലിൻ. ഇതും സെമി ഇൻഡോറായിട്ട്. അതേപോലെ തന്നെ കാക്ടസ്, സെക്കുലൻ്റ്. ഇത് കാക്ടസ്. ഇതും ഫുള്ളി ഇൻഡോറായിട്ട് ഉപയോഗിക്കാം. ഇതും ഒരു സെമി ഇൻഡോറുള്ള ഒരു ഷെയ്ഡിൽ വളരുന്നതായത്. കലേഡി എന്ന് പറയും. കലേഡിയത്തിൻ്റെ ഒരു പുതിയൊരു വെറൈറ്റി ആയത്. ഇതും ഒരു സെമി ഇൻഡോറായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇംഗ്ലീഷ് ഐവി. ഇത് ബെർക്രാന്തസ് എന്ന് പറയും. അതെല്ലാം ഔട്ട്ഡോറാണ്, എന്നാലും സെമി ഷെയ്ഡിലും വളരും. ബോഗൺവില്ല പല സൈസിലുള്ളതുകൊണ്ട് ഏറ്റവും വലിയ സൈസിലുള്ളത് 220, ഇതിന് 200. അതേപോലെ തന്നെ അതിൻ്റെ ചെറിയ സൈസും ഉണ്ട്. ഇതിൽ കവറിൽ വരുന്നതിന് 110. അതിന് പല കളേഴ്സും ഉണ്ട്. ഇത് അടീനിയത്തിൻ്റെ സിംഗിൾ പെറ്റലായത്. നല്ല പ്രായമുള്ള ചെടികളാണ്. ഇത് പൂവ് ഇപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തെച്ചീൻ്റെ പല കളേഴ്സും ഉണ്ട് ഇതിൽ. അതേപോലെ ഇതിൻ്റെ ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് ഇത്. ഇത് ഡ്വാർഫായിട്ടും കൂടുതൽ പൂക്കൾ അതിനേക്കാൾ കൂടുതൽ വലിപ്പം ഉണ്ടാവും. പിന്നെ അധികം ഹൈറ്റ് പോകാത്തൊരു തെച്ചിയായത്. പിന്നെ റോസിൽ പല കളറിലുള്ളതുകൊണ്ട് ഇത് ചെറിയ പൂക്കളുള്ള കൂടുതൽ പൂക്കൾ ഉണ്ടാകുന്നതും അതേപോലെ തന്നെ വലിയ റോസുകളും ഉണ്ട്. ഇത് ചെമ്പരത്തിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി ആയത്. ഇപ്പം പൂ ഇതിലില്ല, പക്ഷേ നല്ല പുതിയ വെറൈറ്റി കളറുകളെല്ലാം ഉണ്ട്. ഡബിൾ കളറുണ്ട്. ഇതും അധികം ഉയരാത്ത ഡാർഫ് ഇനങ്ങളായത്. ഇതിന് 140. സോങ് ഓഫ് ഇന്ത്യ. അതൊരു നല്ലൊരു ഭംഗിയുള്ള ചെടിയാണ്. ഇത് സാൽവിയ. ഇപ്പം ഫ്ലവർ ഇല്ല ഇതിൽ, പക്ഷേ ഇതിൽ എല്ലാ സീസണിലും ഫ്ലവർ ഉണ്ടാവും. എല്ലാ കാലാവസ്ഥയിലും ഉണ്ടാകുന്ന
അസേലിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആയത്. ഇതൊരു പൂനെ വെറൈറ്റിയാണ്. ഇത് എല്ലാ ക്ലൈമറ്റിലും പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും, കണ്ടിന്യൂ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ റോസാപ്പൂക്കളെല്ലാം പോലെയുള്ള നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇപ്പോൾ ഇതിൽ ഉണ്ടായ പൂക്കൾ ഇല്ല, ഉണ്ടായി വരുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള പൂക്കളായത്. ഇത് ജറബറേൻ്റെ തന്നെ പല കളേഴ്സും ഉണ്ട്. ഇത് ഹൈഡ്രേഞ്ചിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി ആയത്. അധികം ഹൈറ്റ് ആവാത്ത ഡ്വാർഫിൽ തന്നെ നല്ല പൂക്കളുണ്ടാകുന്ന, ഇതും എല്ലാ ക്ലൈമറ്റിലും ഉണ്ടാവും. ഇത് കലാത്തിയൻ്റെ പല വെറൈറ്റി ഉണ്ട്. ഇതെല്ലാം ഇപ്പം പുതിയ വന്ന ഡ്വാർഫ് ഇനങ്ങളാണ്, മിനിയേച്ചർ ഇനങ്ങൾ. ഇല കൂടുതൽ വലിപ്പം വെക്കാതെ നല്ല ബുഷായിട്ട് വരുന്ന, ഇതെല്ലാം കലാത്തിയിൽ വരുന്നതാണ്. കലാത്തിയിൽ വരുന്ന ഒരു 5-6 വെറൈറ്റീസ് ഉണ്ട്. ഇത് അഗ്ലോണിമയിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഡ്രസീനിയാന്ന് പറയും. ഇത് ഒരു സെമി ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് വെയിൽ തീരെ പറ്റാത്ത ഒരു ചെടിയാണ്. എന്നാലും സെമി ഷെയ്ഡിലും ചെറിയ രീതിയിൽ ഇൻഡോറായിട്ട് ഉപയോഗിക്കാം. ഫുള്ളി ഇൻഡോർ ഇത് ചെയ്യാൻ പറ്റില്ല. കുറച്ച് ദിവസം നമ്മൾ അകത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ 1-2 ദിവസം ഒന്ന് പുറത്ത് വെക്കണം. ഇത് ഡ്രസീനിയൻ്റെ തന്നെ വലിയ സൈസ് ഇൻഡോർ പാമ്പാണിത്. ഫുള്ളി ഇൻഡോർ വെക്കാൻ പറ്റുന്ന പാമ്പുകളായത്. സാധാരണ മറ്റു പാമ്പുകളെല്ലാം ഇൻഡോർ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മഞ്ഞളിച്ച് പോകും. ഇത് റേറ്റ് വരുന്നത് 350. പൊതുവേ ഇൻഡോർ പ്ലാന്റുകൾക്കെല്ലാം മറ്റേ ഇതിനേക്കാൾ കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. ഇത് മരാന്ത, ജിഞ്ചർ മരാന്ത എന്ന് പറയും. ഇൻഡോർ അല്ല, ഔട്ട്ഡോറായത്. ഇത് ഓർണമെൻ്റൽ കാബേജാണ്. ഇത് ചെടിയായിട്ട് വളർത്തുന്നതാണ്, അല്ലാതെ കാബേജ് അല്ല. ഇത് 1 വർഷം വരെയല്ല ഇതേപോലെ നിൽക്കും. ഇത് ഒരു ഓർണമെൻ്റൽ കാബേജ് എന്നാണ് പറയുന്നത്. ഇതിന് ചെടിയായിട്ട് വളർത്തുന്നതാണ്. സനഡു എന്ന് പറഞ്ഞൊരു ചെടിയാണ്. ഇത് നല്ല വിലയുള്ളൊരു ചെടിയാണ്. ഇത് പെട്ടെന്ന് ഇത് സ്ലോ ഗ്രോത്താണ്. പിന്നെ ഒരു സെമി ഇൻഡോറായിട്ടും ചെയ്യുക. ഇത് അധികം വെയിൽ ആവശ്യമില്ലാത്ത ചെടികളായതെല്ലാം. ഇതിൻ്റെ 2 കളറുണ്ട്, ഗ്രീനും ഉണ്ട് ഗോൾഡനും ഉണ്ട്. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ ഇതൊരു മെഡിസിനൽ പ്ലാന്റാണ്. ഇത് ദശപുഷ്പങ്ങളിലുള്ള ഒന്നായത്. കൃഷ്ണകാന്തി എന്ന് പറയുന്ന അത്. ഇത് മെഡിസിൻ പ്ലാന്റുമാണ്, ഒരു ഓർണമെൻ്റൽ പ്ലാന്റുമാണ്. ഹാങ്ങിങ് ആയിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഇതെല്ലാം 120, ഹാങ്ങിങ് അടക്കം 120. ഇത് കലാത്തീൻ്റെ കുറച്ചും കൂടി വേറൊരു വെറൈറ്റി. കലാത്തീൻ്റെ വേറൊരു വെറൈറ്റിയാണ് ഇത്. ഇതും കലാത്തി വെറൈറ്റി ചെയ്തെല്ലാം. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും ചെയ്യാം. ഇതൊരു ക്രീപ്പർ ടൈപ്പാണ്. ഫ്ലവറിൻ്റെ ശരിക്കും ഒരു ഓർക്കിഡിൻ്റെ എല്ലാം ആ ഒരു വെറൈറ്റിയിൽ വരുന്ന ഫ്ലവറുകളാണ്. നല്ല കുറേ ദിവസം നിൽക്കുകയും ചെയ്യും. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇത്. ഹോയ. ഇത് ബേർഡ് നെസ്റ്റ് എന്ന് പറയും. ഒരു പക്ഷിക്കൂട് പോലെ തന്നെ. ഇത് വലുതാകുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ആ ഹോള് നല്ല ഭംഗിയായി വരും. പിന്നെ ഇതൊരു ഇൻഡോറായിട്ടും ചെയ്യാം, ഒരു സെമി ഇൻഡോറായിട്ടും ചെയ്യാം. ബേർഡ് നെസ്റ്റിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഇത്. ഇത് അലോക്കേഷ്യൻ്റെ ആമസോണിക്ക എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ് ഇത്. അലോക്കേഷ്യൻ്റെ ഇവിടെ ഇപ്പം പുതിയത് 3 വെറൈറ്റിയാണ് ഉള്ളത്. ഒന്ന് ആമസോണിക്ക, ഒന്ന് അലോക്കേഷ്യ ബ്ലാക്ക് വെൽവെറ്റ്, അതേപോലെ തന്നെ സിൽവർ ഡ്രാഗൺ. ഇത് സിൽവർ ഡ്രാഗണാണിത്. ഇതെല്ലാം ഒരു സെമി ഇൻഡോറായിട്ട് ഉപയോഗിക്കാം. ഇതെല്ലാം സിങ്കോണിയത്തിൻ്റെ വെറൈറ്റീസാണ്. ഇത് സിങ്കോണിയത്തിൻ്റെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ് ഇത്. അതിൻ്റെ വേറെ കളേഴ്സാണിത്. ഇതെല്ലാം മിനിയേച്ചറല്ല, ഇതെല്ലാം കുറച്ച് വലുതാവുന്ന ടൈപ്പാണ്. ഇത് റംബൂട്ടാൻ്റെ വെറൈറ്റീസാണ്. ഇവിടെ ഇപ്പം റംബൂട്ടാൻ 6 വെറൈറ്റി റംബൂട്ടാനുണ്ട്. അതിൽ ഇത് N80 എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണിത്. N80 എന്ന് പറയുന്നത് താരതമ്യേന പഴം തൂക്കം കൂടുതലുള്ളതും അതുപോലെ തന്നെ നല്ല ഫ്ലഷ് ഉള്ളതുമാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്നവർക്ക് എപ്പോൾ ഈ N80 ആണ് റെക്കമെൻഡ് ചെയ്യുന്നത്. പിന്നെ മധുരം മറ്റുള്ളതിനേക്കാൾ താരതമ്യേന കുറച്ച് കുറവാണെങ്കിലും നമുക്ക് ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുന്ന സമയത്ത്
കൂടുതൽ ഈൽഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് സെലക്ട് ചെയ്യും. അതേപോലെ തന്നെ അടുത്ത വെറൈറ്റിയാണിത്. ഇത് റംബൂട്ടാൻ്റെ റോങ് ഗ്രീൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും NIT-ന് അത്ര വലിപ്പം ഇല്ലെങ്കിലും അതിനേക്കാൾ കുറച്ച് തൂക്കം കുറവ്. NIT എന്ന് പറയുമ്പോൾ ഒരു 50 to 60 ഗ്രാം ഉണ്ടാവും. ഇതൊരു 40 to 50 ഗ്രാം ഉണ്ടാവും. ഇതും വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. മൽവാന അതും ഒരു 30-40 ഗ്രാമാണ് ഉണ്ടാവുക. ഇതിനേക്കാൾ വലിപ്പം കുറവാണ്, പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടി മധുരം കൂടുതൽ കിട്ടും. അതിന് റംബൂട്ടാൻ ബിഞ്ചായി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് ഏറ്റവും മധുരം കൂടിയ ഇനം. പക്ഷേ അത് താരതമ്യേന സൈസ് കുറവായിരിക്കും. ഒരു 30 to 20 ഗ്രാമാണ് ഒരു കായ ഉണ്ടാവും. നമ്മൾ വീട്ടാവശ്യത്തിനെല്ലാം ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു വെറൈറ്റിയാണ് ബിഞ്ചായി. അതേപോലെ തന്നെ റംബൂട്ടാൻ യെല്ലോ വരുന്നത് E35 എന്ന് പറഞ്ഞ വെറൈറ്റി. ഇത് റംബൂട്ടാൻ E35. ഇത് യെല്ലോ കളറിലാണ് ഉണ്ടാവുക. റംബൂട്ടാനിൽ നല്ല ഏറ്റവും മധുരം കൂടിയ ഇനാണിത്. താരതമ്യേന സൈസ് കുറവായിരിക്കും, എന്നാലും വീട്ടാവശ്യത്തിനെല്ലാം വളർത്താൻ പറ്റിയ ഒരു ഇനാണിത്. ഇത് ഡുരിയാനിൽ 2 വെറൈറ്റിയാണ് ഉള്ളത്. ഡുരിയാൻ മോങ്തോങ്ങും അതും മൂസാങ് കിങ്ങും, അങ്ങനെ 2 വെറൈറ്റി ഡുരിയാനാണുള്ളത്. ഇത് മധുരം പഴം. ഇത് ഡാർഫായിട്ടുള്ള ഇനാ. ഇത് മട്ടോവ നല്ലൊരു ഈ റംബൂട്ടാൻ ഫാമിലിയിലെല്ലാം പെട്ട അങ്ങനെയുള്ളൊരു ഫ്ലഷുള്ള ഒരു ഫ്രൂട്ടായത്. ഇത് മാവിനങ്ങളാണ്. ഇത് ഹോംഗ്രോണിൻ്റെ തന്നെ. ഇപ്പം നമ്മൾ ഇവിടെ കാണിച്ച എല്ലാ ഫ്രൂട്ടുകളും ഹോംഗ്രോണിൻ്റെതാണ്. ഇത് ഹോംഗ്രോണിൻ്റെ കോട്ടൂർ കോൺ എന്ന് പറയുന്ന മാവ്. പിന്നെ ഒരു ചക്കര മാവ് എന്നിട്ട് വേറൊരു മാവുണ്ട്. ഇത് ഇസ്രായേൽ അത്തി, അറേബ്യൻ അത്തി എന്ന് പറയുന്ന അത്തി. ഇത് ചെറിയ ഒരു 6 മാസം കൊണ്ടല്ലേ ഇതിൽ കായ്ഫലം കിട്ടും. ഇത് നമ്മുടെ കാലാവസ്ഥയിൽ നല്ലോണം കായ്ക്കുന്ന അത്തിയായത്. ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ മഴക്കാലത്ത് ചെറിയൊരു ഷെയ്ഡ് കൊടുക്കണം. കണ്ടിന്യൂ മഴ ഉള്ള സമയത്താണെങ്കിൽ ഇതിൻ്റെ ഇല കൊഴിഞ്ഞു പോകും എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മുടെ കാലാവസ്ഥക്ക് നല്ല കായ്ഫലം കിട്ടുന്നതെന്നാണ്. പിന്നെ ഇതിൻ്റെ തന്നെ 2-3 വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ കയ്യിലിപ്പോൾ ഈ ഒറ്റ ഒരു വെറൈറ്റി മാത്രമേ ഉള്ളൂ. ഇത് അഗസ്തി ചീര. അഗസ്തി നല്ലൊരു മെഡിസിൻ വാല്യൂ ഉള്ള പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കളാണ് നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി എടുക്കുന്നത്, പൂവും അതിൻ്റെ ഇലയും. ഇത് ഒരു B കോംപ്ലക്സിൻ്റെ കലവറയാണിത്. ഇത് നമ്മുടെ നാട്ടിൽ ഉപയോഗം കുറവാണെങ്കിലും തിരുവനന്തപുരം കൊല്ലം ഭാഗങ്ങളിലാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇതൊരു വീട്ടിൽ 2 ചെടികളുണ്ടെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് ഇത് തോരൻ വെക്കാനുള്ള പൂക്കൾ കിട്ടും. ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറി. ഇതെല്ലാം പിന്നെ ലെയറിങ് തൈകളാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് കായ്ച്ചു തുടങ്ങിയ തൈകളാണ്. ഇപ്പം പുതിയ മുട്ടുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ചട്ടിയിൽ തന്നെ വളർത്താൻ പറ്റുന്നതിന്. അതുപോലെ തന്നെ സുറിനാൻ ചെറിയ ഇത് കുറച്ച് പുളിരസാണെങ്കിലും നല്ല ഭംഗി ഉണ്ടാവും. ഞാവൽ സീഡ്ലെസ് ഞാവലാണ്. ഇത് ഗ്രാഫ്റ്റാണ്, പെട്ടെന്ന് കായ്ക്കും. ഞാവലിൽ തന്നെ വൈറ്റ് ഞാവലുണ്ട്. ഇത് മിറാക്കിൾ ഫ്രൂട്ട്. ഇത് മുള്ളാത്ത, അതൊരു മെഡിസിൻ വാല്യൂ ഉള്ള ഒരു പ്ലാന്റാണ്. ഇത് മുസമ്പിയാണ്, നമ്മുടെ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മുസമ്പിയായിരുന്നു. ഇത് ബുഷ് ഓറഞ്ച് നമുക്ക് ചട്ടിയിൽ തന്നെ വളർത്താൻ പറ്റുന്നതാണ്. എല്ലാ കാലാവസ്ഥയിലും ഉണ്ടാവുകയും ചെയ്യും. അതിനൊരു സീസണില്ല, ഇങ്ങനെ കണ്ടിന്യൂ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു സൈഡിൽ ഉണ്ടാകുമ്പോൾ ഒരു സൈഡിൽ മൂത്ത കായ്കളുണ്ടാവും, അങ്ങനെ കണ്ടിന്യൂ ഉണ്ടാകുന്ന ഒരു ഇത് മെലസ്റ്റോമ വൈറ്റ്. മെലസ്റ്റോമേൻ്റെ വൈറ്റും ഉണ്ട്, അതുപോലെ തന്നെ വയലറ്റും ഉണ്ട്. വയലറ്റ് 120, ഇത് 300. ഇത് അബിയു ഫ്രൂട്ടാണ്. ഇത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. പിന്നെ 2 വർഷം കൊണ്ട് തന്നെ കായ്ഫലം കിട്ടുന്ന ഒന്നായത്. പിന്നെ നല്ല ടേസ്റ്റും ഉണ്ട്, നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ധാരാളം ഫ്രൂട്ട് കിട്ടുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ കാലാവസ്ഥക്ക് നന്നായി കായ്ഫലം കിട്ടുന്നുണ്ട്. ഇതിന് 600 രൂപയാണ്. ഇതെല്ലാം ഹോംഗ്രോണിൻ്റെ തൈകളാണ്. സപ്പോർട്ടിൻ്റെ കലാപ്പട്ടി എന്ന് പറഞ്ഞ വെറൈറ്റി. ഇത് നല്ല സൈസ് വരുന്ന സപ്പോർട്ടാണ്. ഇത് ഹോംഗ്രോണിൻ്റെ തന്നെ. ഇത് ബനാന സപ്പോർട്ടാണ്, ഹോംഗ്രോണിൻ്റെ തന്നെ ബനാന സപ്പോർട്ടാണ്. ഇത് മക്കോട്ടോ ദേവ. ഇതൊരു മെഡിസിൻ പ്ലാന്റാണ്. ഇതിലൊരു കായ് ഉണ്ടാവും, അത് ഫ്രൂട്ടായിട്ടല്ല, ഒരു മെഡിസിനായിട്ട് അത് കഴിക്കും. പ്ലാവിനങ്ങളിൽ വിയറ്റ്നാം സൂപ്പർ ഏളിയാണ്.
അതിൻ്റെ തന്നെ വലിയ തൈകളാണിത്. സെയിം തന്നെ. ഇത് ശരിക്കും ഒരു 1.5 വർഷം കൊണ്ട് തന്നെ നമുക്ക് കായ്ഫലം കിട്ടും. നല്ല വെയിലും നന്നായിട്ട് അടിവെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല സ്പീഡ് ഗ്രോത്തായി. ഇതിന് മറ്റു പ്ലാവിനേക്കാളും സ്പീഡ് ഗ്രോത്താണ്. പിന്നെ സ്പേസ് സേവ് ചെയ്തിട്ട് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാവിനായത്. എന്നുവെച്ചാൽ ഇതിൻ്റെ ശിഖരങ്ങൾ കൂടുതൽ ദൂരത്തേക്ക് പോവില്ല, ഒരു സ്ട്രെയിറ്റ് ആയിട്ടാണ് പോവുക. അതിന് അടുത്തടുത്തായി ശിഖരങ്ങളായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാനും സുഖമാണ്. അതേപോലെ തന്നെ കൂടുതൽ സ്പേസ് കവർ ചെയ്യില്ല. ആ ഒരു ഇനായത് വിയറ്റ്നാം സൂപ്പർ എളി. അതും ഹോംഗ്രോണിൻ്റെ തന്നെ തൈകളാണ്. ഇതും പ്ലാവിൻ്റെ വേറൊരു വെറൈറ്റിയാണ്, കംബോഡിയൻ ജാക്ക് എന്ന് പറയും. ഇതും ഹോംഗ്രോണിൻ്റെ തന്നെയാണ്. ഇത് 3 വർഷം കൊണ്ട് കായ്ഫലം കിട്ടും. നെക്സ്റ്റ് ഇത് സിന്ദൂര വരിക്ക. ഇതും മൂന്നാം വർഷം കായ്ഫലം കിട്ടും. പക്ഷേ അതിനേക്കാൾ കുറച്ചും സൈസ് വലുതാകുന്ന പ്ലാവിന്. അതേപോലെ തന്നെ പ്ലാവിൻ്റെ വേറെ ഞാങ് ഡാക്സ്, ഹോംഗ്രോണിൻ്റെ തന്നെ ഞാങ് ഡാക്ക് എന്ന് പറഞ്ഞ ഒരു പ്ലാവിനായത്. ഇത് മാംഗോസ്റ്റിൻ്റെ തന്നെ വലിയ സൈസും ഉണ്ട്, ചെറിയ സൈസും ഉണ്ട്. ഇത് സീഡ്ലെസ് ലെമണ് ഇതിൻ്റെ ലെയറിങ് തൈകളായത്. ഇത് ഹോംഗ്രോണിൻ്റെ തന്നെ നല്ല നീളമുള്ള ടൈപ്പിൽ മഞ്ഞ, നല്ല ചെറുനാരങ്ങ തന്നെ കുറച്ച് സൈസിലുള്ളത്. ഇത് തൈവാൻ പിങ്ക് പേര. ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പേരയാണ് തൈവാൻ പിങ്ക് പേര. ഇത് അച്ചാച്ചരു. ഇതും അധികം കൂടുതൽ വെയിൽ ആവശ്യമില്ലാത്തൊരു ചെടിയായത്. കുറച്ച് ഷെയ്ഡിലും വളരും. ഇത് ചാമ്പ തായ് റെഡ് എന്ന് പറയുന്നത്, നല്ല വലിപ്പവും അതുപോലെ തന്നെ നല്ല റെഡ് കളറുള്ള ചാമ്പ. ഇത് പീനട്ട്. ഇത് പെട്ടെന്ന് കായ്ക്കും. ഇത് പീനട്ടും പെട്ടെന്ന് കായ്ഫലം കിട്ടുന്നതാണ്. പിന്നെ നല്ല ടേസ്റ്റുമാണ്, നല്ല മെഡിസിൻ വാല്യൂ ഉള്ളതുമാണ്. അരിനെല്ലി, പല സ്ഥലത്തും പല പേരിലാണ്. ഇത് അരിനെല്ലി എന്ന് പറയും, ചെറിയ നെല്ലിക്ക പോലെയുള്ളത്. ഇരുമ്പൻ പുളി. ഇത് സാന്തോളും ഏകദേശം നമ്മൾ പിന്നെ ഇതിൻ്റെ റംബൂട്ടാൻ്റെ എല്ലാം ആ ഒരു ഇതിൽ തന്നെ ഉള്ളിൽ ഫ്ലഷ് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇത് റൊളീനിയ എന്ന് പറയുന്നത് നമ്മളെ സീതാപ്പഴത്തിൻ്റെ ഒരു വലിയ സൈസ് വരുന്ന ഒരു ഏകദേശം ഒരു ഫ്രൂട്ട് തന്നെ 1 കിലോൻ്റെ മേലെ വരും. അങ്ങനെ നല്ല ഫ്ലഷും ഉണ്ടാവും. ഇത് യെല്ലോ റംബൂട്ടാൻ. പിന്നെ ഇത് ലോഗൻ. ലോഗൻ എന്ന് പറയുന്നത് ലിച്ചി പോലെ തന്നെ ഉള്ളൊരു ഫ്രൂട്ടാണ്. നമ്മുടെ കാലാവസ്ഥക്ക് നന്നായി കായ്ക്കുന്നതാണ്. ഒരു 3-ാം വർഷം കായ്ച്ചു തുടങ്ങുന്നത്. തെങ്ങിനങ്ങളിൽ ഒരു 5-6 വെറൈറ്റി തെങ്ങാണ് ഇവിടെ ഉള്ളത്. ഇത് ഗംഗാബോണ്ടത്തിൻ്റെ നല്ല സൈസ് കൂടിയ ഇന ഒറിജിനൽ ഗംഗാബോണ്ടായത്. അതേപോലെ തന്നെ ഇത് 2.25 വർഷം 3 വർഷത്തിൻ്റെ മുമ്പേ തന്നെ കായ്ഫലം കിട്ടുന്ന ഇന. ഇത് മലേഷ്യൻ ഗ്രീൻ ഡ്വാർഫ് MGD. ഇത് 3-ാം വർഷം കൊണ്ട് കായ്ക്കും. ഇത് കുറ്റ്യാടി, നാടൻ തൈകളായത്. കുറ്റ്യാടി ശരിക്കും നമ്മുടെ കാലാവസ്ഥയിൽ ഏറ്റവും പ്രതിരോധ ശേഷിയുള്ള തെങ്ങിനാണ് കുറ്റ്യാടി തെങ്ങിൻ തൈ. ഇത് നമ്മൾ നഴ്സറിൻ്റെ കൂടെ തന്നെ ചെറിയ രീതിയിൽ പെറ്റ്സും ഉണ്ട്. പ്രധാനമായിട്ടും ഇതിന് നാടൻ കോഴികൾ, അതുപോലെ തന്നെ ഫെൻസി കോഴികൾ, പ്രാവ്, അതുപോലെ തന്നെ ബേഡ്സിൽ ആഫ്രിക്കൻ ലവ് ബേഡ്സ്, ജാവേൻ്റെ 2 വെറൈറ്റി ഉണ്ട്. ഇതെല്ലാം ആഫ്രിക്കൻ ലവ് ബേഡ്സ്. അതുപോലെ തന്നെ കൊക്കൈൽ, ഫിഞ്ചസ്, ഇത്രയും ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. ഇതൊരു ചെറിയ രീതിയിൽ മാത്രമേ ഉള്ളൂ. മെയിനായിട്ട് നഴ്സറിയാണ്. അതേപോലെ തന്നെ ഇത് വൈറ്റ് ജയൻ്റ് മുയലുകളാണ്, ബ്രോയിലർ ടൈപ്പ് മുയലുകൾ. ഇതിൻ്റെ മുയൽ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നുണ്ട്. ഇത് പെസൻറ്റിൻ്റെ റിംഗ് നെക്ക് പെസൻ്റായത്. ഇതിപ്പോൾ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെയും കുഞ്ഞുങ്ങളെ ഇവിടുന്ന് വിൽപ്പനയുണ്ട്. ഇത് നമ്മളിവിടെ വളർത്തുന്ന പശുവാണ്, നാടൻ പശു, കാസർഗോഡിന. ഇത് ഡ്വാർഫിന. ഇത് നമുക്ക് ഇതിൻ്റെ ചാണകവും മൂത്രവും ഉപയോഗിച്ച് ജീവാമൃതം ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ ചെടികൾക്കെല്ലാം കൊടുക്കുന്നത്. മറ്റ് ഫെർട്ടിലൈസറൊന്നും ഉപയോഗിക്കുന്നില്ല ഇവിടെ. ആഴ്ചയിൽ ഇതിൻ്റെ ജീവാമൃതം ഉണ്ടാക്കി കൊടുക്കും. അതേപോലെ തന്നെ ഗോമൂത്രം ഉപയോഗിച്ചിട്ടുള്ള ജൈവ കീടനാശിനികൾ
അതൊക്കെ അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇതിനെ നഴ്സറി തന്നെ വളർത്തുന്നത്. കൃഷി സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.